നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളുടെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. രാഗങ്ങളെ ചൊല്ലൂ എന്നാണ് കവിതയുടെ പേര്. നമ്മുടെ എത്ര പിരിമുറുക്കങ്ങളും, നമ്മുടെ മാനസികമായിട്ടുള്ള എത്ര പിരിമുറുക്കങ്ങളിലും നമ്മുടെ മനസ്സിനെ ഉന്മത്തമാക്കുന്ന, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ് ഗാനങ്ങൾ. ആ ഗാനങ്ങൾ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അനുഭവിച്ചറിയണം. എത്ര ദുഃഖമുള്ള സമയത്തും നല്ലൊരു ഗാനം കേൾക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ, നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ചലനങ്ങൾ വളരെ വലുതാണ് എന്നാണ് എൻ്റെ പക്ഷം. എൻ്റെ ഇത്രയും കാലത്തെ ജീവിതശൈലിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ നേരിട്ട അവസരത്തിലും ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒന്നാണ് സംഗീതത്തിലൂടെ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ. ആ ചലനങ്ങൾ എങ്ങനെയാണ് പറയുക? ഓരോ കച്ചേരികളും ഓരോ നൃത്തങ്ങളും എല്ലാം നമ്മൾ കണ്ടു മടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചില ഭാവങ്ങൾ, ചില രൂപങ്ങൾ, ചില ചിന്തകൾ ഒക്കെ നമ്മളെ ഔന്നത്യത്തിലേക്ക് എത്തിക്കപ്പെടും എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. ഏത് രാഗത്തിൽ പാടിയാലും, ഏത് ഈണത്തിൽ പാടിയാലും, ഈണമില്ലാതെ പാടിയാലും മനസ്സിൻ്റെ ഉള്ളിൽ തട്ടുന്ന ചിലത് നമുക്കത് നമ്മളിൽ നിന്നും ഒരിക്കലത് മായില്ല എന്നതാണ് എൻ്റെ കാരണം. ഇവിടെ ഞാൻ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന കർണാടക സംഗീതത്തിലെ പ്രഗത്ഭരിൽ സ്വാതിരുന്നാളിനാണ് മുൻതൂക്കം. ത്യാഗരാജസ്വാമികളുടെയും പുരന്ദരദാസിൻ്റെയും അങ്ങനെ ഒരുപാട് പേരുടെ ഗാനാലാപനവും ഗാനങ്ങളും കൃതികളും കീർത്തനങ്ങളും കേൾക്കുമ്പോഴും സ്വാതിരുന്നാൾ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. ഞാനിവിടെ മുൻപ് 1-2 കവിതകളിൽ ഇതിനെപ്പറ്റി സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് സൃഷ്ടികൾ, കീർത്തനങ്ങൾ, സ്വാതിരുന്നാളിൻ്റെയും ആലാപനത്തിൽ മുന്നിൽ നിൽക്കുന്ന MS സുബ്ബലക്ഷ്മിയുടെയും ശീർക്കാഴി ഗോവിന്ദരാജൻ്റെയും ഒക്കെയാണ്. അപ്പോൾ അത് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, നല്ലൊരു കീർത്തനം കേട്ടുകഴിഞ്ഞ് രാത്രിയിൽ മയങ്ങാൻ കിടക്കുമ്പോഴും അതിൻ്റെ താളങ്ങൾ, അതിൻ്റെ ഭാവങ്ങൾ, അതിൻ്റെ സ്വരങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ വീണ്ടും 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 വന്ന് അല തല്ലുകയാണ്. എഴുതിയ ഈ കവിതയിലെ 3-4 വരികൾ ഞാൻ ആലപിക്കാം. ഹൃദയത്തിൻ വല്ലരിയിൽ പെയ്തിറങ്ങുന്നു, ഹൃദയത്തിൻ വല്ലരിയിൽ പെയ്തിറങ്ങുന്നു ഭൂപാളവും ഹിന്ദോളവും പിന്നേറിയാത്ത രാഗങ്ങളും. ഹൃദയത്തിൻ വല്ലരിയിൽ പെയ്തിറങ്ങുന്നു ഭൂപാളവും ഹിന്ദോളവും പിന്നെയോ അറിയാത്ത രാഗങ്ങളും. മനസ്സിൻ പുഷ്പമഞ്ചത്തിൽ കിടന്നുറങ്ങാൻ മോഹം, മനസ്സിൻ പുഷ്പമഞ്ചത്തിൽ കിടന്നുറങ്ങാൻ മോഹം. 1 10 10,000 മോഹങ്ങൾ മനസ്സിനോടുണർന്നു. 1 10 10,000 മോഹങ്ങൾ പേറി ഞാനീ ഭൂമിയിൽ പാർക്കാൻ കൊതിച്ചു കാലാനുവർത്തിയായി. ഹൃദയത്തിൻ വല്ലരിയിൽ പെയ്തിറങ്ങുന്നു ഭൂപാളവും ഹിന്ദോളവും പിന്നെയോ അറിയാത്ത രാഗങ്ങളും. ഭൂപാളവും ഹിന്ദോളവും അറിയാത്ത
രാഗങ്ങളും. ശ്രവ്യമായതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ കാതുകളെയും മനസ്സിനെയും കുളിമയിൽ കുളിക്കുന്ന കീർത്തനങ്ങൾ. അതെങ്ങനെയാണ് നമുക്ക് മറക്കാൻ കഴിയുക? എങ്ങനെയാണ് നമ്മൾ അതിൽ ചേർന്ന് അലിയാതിരിക്കുക? എല്ലാം ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് കിട്ടുന്ന മോക്ഷവും സന്തോഷവും ആണെന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ വിഷ്വൽസും മറ്റും നിങ്ങൾ കാണുമല്ലോ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. ഹൃദയത്തിൻ വല്ലരിയിൽ പെയ്തിറങ്ങുന്നു ഭൂപാളവും ഹിന്ദോളവും, പിന്നെയോ അറിയാത്ത രാഗങ്ങളും. ഹൃദയത്തിൻ വല്ലരിയിൽ പെയ്തിറങ്ങുന്നു ഭൂപാളവും ഹിന്ദോളവും, പിന്നെയോ അറിയാത്ത രാഗങ്ങളും. മനസ്സിൻ പുഷ്പമഞ്ചത്തിൽ കിടന്നുറങ്ങാൻ മോഹം, മനസ്സിൻ പുഷ്പമഞ്ചത്തിൽ കിടന്നുറങ്ങാൻ മോഹം. ഒന്നല്ല പത്തല്ല 10,000 മോഹങ്ങൾ പേറി ഞാനീ, ഒന്നല്ല പത്തല്ല 10,000 മോഹങ്ങൾ പേറി ഞാനീ ഭൂമിയിൽ ആർക്കാൻ കൊതിച്ചു കാലാനുവർത്തിയായി. ഒന്നിനും കഴിയാത്ത ജന്മമായി മുന്നോട്ടു നീങ്ങവേ, ഒന്നിനും കഴിയാത്ത ജന്മമായി മുന്നോട്ടു നീങ്ങവേ. മുന്നിൽ തെളിയുന്നു 1000 ചിന്തകൾ. ഒന്നിനും കഴിയാത്ത ജന്മമായി മുന്നോട്ടു നീങ്ങവേ, മുന്നിൽ തെളിയുന്നു 1000 ചിന്തകൾ. ഹൃദയത്തിൻ വല്ലരിയിൽ പെയ്തിറങ്ങുന്നു ഭൂപാളവും ഹിന്ദോളവും, പിന്നെയോ അറിയാത്ത രാഗങ്ങളും. മനസ്സിൻ പുഷ്പമഞ്ചത്തിൽ കിടന്നുറങ്ങാൻ മോഹം, മനസ്സിൻ പുഷ്പമഞ്ചത്തിൽ കിടന്നുറങ്ങാൻ മോഹം. ഒന്നല്ല പത്തല്ല 10,000 മോഹങ്ങൾ പേറി ഞാനീ ഭൂമിയിൽ പാർക്കാൻ കൊതിച്ചു കാലാനുവർത്തിയായി. ഒന്നിനും കഴിയാത്ത ജന്മമായി മുന്നോട്ടു നീങ്ങവേ, ഒന്നിനും കഴിയാത്ത ജന്മമായി മുന്നോട്ടു നീങ്ങവേ. മുന്നിൽ തെളിയുന്നു 1000 ചിന്തകൾ. കാരണഭൂതനായി പലതും തെളിയുമ്പോൾ, കാരണഭൂതനായി പലതും തെളിയുമ്പോൾ മനസ്സു മന്ത്രിക്കുന്നു ജീവിതം ജീവിച്ചു തീർക്കുക. കാരണഭൂതനായി പലതും തെളിയുമ്പോൾ മനസ്സു മന്ത്രിക്കുന്നു ജീവിതം ജീവിച്ചു തീർക്കുക എന്നതു മാത്രമേ കരണീയമെന്ന ധ്വനി മുഴങ്ങുന്നു പിന്നെയും പിന്നെയും. ഒന്നിനും കഴിയാത്ത ജന്മമായി മുന്നോട്ടു നീങ്ങവേ, മുന്നിൽ തെളിയുന്നു 1000 ചിന്തകൾ. കാരണഭൂതനായി പലതും തെളിയുമ്പോൾ, കാരണഭൂതനായി പലതും തെളിയുമ്പോൾ മനസ്സു മന്ത്രിക്കുന്നു ജീവിതം ജീവിച്ചു തീർക്കുക എന്നതു മാത്രമേ കരണീയമെന്ന ധ്വനി മുഴങ്ങുന്നു പിന്നെയും പിന്നെയും. ഹൃദയത്തിൻ വല്ലരിയിൽ പെയ്തിറങ്ങുന്നു ഭൂപാളവും ഹിന്ദോളവും, പിന്നെയോ അറിയാത്ത രാഗങ്ങളും. മനസ്സിൻ പുഷ്പമഞ്ചത്തിൽ കിടന്നുറങ്ങാൻ മോഹം, മനസ്സിൻ പുഷ്പമഞ്ചത്തിൽ കിടന്നുറങ്ങാൻ മോഹം. ഒന്നല്ല പത്തല്ല 10,000 മോഹങ്ങൾ ഏറി ഞാനീ ഭൂമിയിൽ പാർക്കാൻ കൊതിച്ചു കാലാനുവർത്തിയായി. ഒന്നല്ല പത്തല്ല 10,000 മോഹങ്ങൾ ഏറി ഞാനീ ഭൂമിയിൽ
പാർക്കാൻ കൊതിച്ചു കാലാനുവർത്തിയായി, പാർക്കാൻ കൊതിച്ചു കാലാനുവർത്തിയായി, പാർക്കാൻ കൊതിച്ചു കാലാനുവർത്തിയായി.